2021 സെപ്റ്റംബറിലാണ് ഫെഡറൽ ബാങ്ക് സ്വന്തം ക്രെഡിറ്റ് കാർഡ് ലോഞ്ച് ചെയ്തത്. അതൊരു SBI കാർഡ്സുമായി ചേർന്നുകൊണ്ട് കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡാണ് നൽകിക്കൊണ്ടിരുന്നത്. സ്വന്തം കാർഡ് ലോഞ്ച് ചെയ്തപ്പോൾ ആദ്യമൊന്നും എല്ലാവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. ഫെഡറൽ ബാങ്ക് തന്നെ സെലക്ട് ചെയ്യുന്ന അവരുടെ കസ്റ്റമേഴ്സിന് മാത്രമാണ് ആദ്യമൊക്കെ ക്രെഡിറ്റ് കാർഡ് നൽകിക്കൊണ്ടിരുന്നത്. പിന്നീട് എല്ലാവർക്കും അപ്ലൈ ചെയ്യുന്ന രീതിയിലേക്ക് അവതരിപ്പിച്ചു. എന്നാൽ കാർഡുകളൊന്നും തന്നെ ലൈഫ് ടൈം ഫ്രീ ആയിരുന്നില്ല. കാർഡിന് ജോയിനി ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും ഉണ്ടായിരുന്നു. എന്നാൽ നമുക്ക് ജോയിനി ഫീസും ആനുവൽ ഫീസും വേവ് ചെയ്യാനുള്ള ഓപ്ഷനും ലഭ്യമായിരുന്നു. ഇപ്പോൾ നിലവിൽ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഫെഡറൽ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ ഒരു ലിമിറ്റഡ് പീരീഡ് ഓഫറായിട്ട് ഫെഡറൽ ബാങ്ക് ക്രെഡിറ്റ് കാർഡുകൾ ലൈഫ് ടൈം ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. നോ ജോയിനി ഫീസ്, നോ ആനുവൽ ഫീസ്. കൂടുതൽ ആളുകളിലേക്ക് ഫെഡറൽ ബാങ്കിൻ്റെ കാർഡ് എത്തിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പക്ഷേ ആക്ച്വലി ഇതും ഒരു പ്രീ അപ്രൂവ്ഡ് ഓഫറാണ്. അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും ഈ ഒരു കാർഡ് കിട്ടില്ല. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ എലിജിബിൾ ആണോ അല്ലയോ എന്ന് അറിയാനായിട്ട് സാധിക്കും. കൂടുതലായിട്ടും ഫെഡറൽ ബാങ്കിൻ്റെ കസ്റ്റമേഴ്സിന് മാത്രമാണ് ഈ ഒരു കാർഡ് ലഭിക്കുന്നത്. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എലിജിബിൾ ആയിട്ടുള്ള ഒരു ലിമിറ്റും അതുപോലെ തന്നെ കാർഡ് വേരിയൻറ്റും വരും. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കൺഫേം ചെയ്ത് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം. അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഫെഡറൽ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പിൽ നമുക്ക് വിർച്വൽ ക്രെഡിറ്റ് കാർഡ് ലഭ്യമാകും. പിന്നീട് നമ്മുടെ അഡ്രസ്സിലേക്ക് നമുക്ക് ക്രെഡിറ്റ് കാർഡ് അയച്ചു നൽകും. ഈ രീതിയിലാണിപ്പോൾ ഈ ഒരു ഓഫർ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ലിമിറ്റഡ് പീരീഡ് ഓഫറിൽ ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കാർഡ് ലഭിക്കുന്നതിനാൽ കൂടുതൽ ആളുകൾ ഈ ഒരു കാർഡ് എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതിൽ മെജോറിറ്റി ആളുകളും ഈ ഒരു കാർഡിനെ പറ്റി മനസ്സിലാക്കാതെയാണ് പോയിട്ട് കാർഡ് എടുക്കുന്നത്. കാർഡ് എടുത്ത് ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ചാർജിനെ പറ്റിയും അതിൻ്റെ ഫീച്ചേഴ്സിനെ പറ്റിയൊക്കെ മനസ്സിലാക്കി തുടങ്ങുന്നത്. ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യം തന്നെ പറയാനുള്ളത് ക്രെഡിറ്റ് കാർഡ് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ഫൈനാൻഷ്യൽ പ്രൊഡക്റ്റാണ്. നമ്മൾ തെറ്റായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉയർന്ന പലിശയും മറ്റു ഫൈനാൻസ് ചാർജുകളും നൽകേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ മോശമാകും. പിന്നീട് നമുക്ക് നല്ലൊരു ലോണോ കാർഡോ ഒന്നും തന്നെ കിട്ടുകയില്ല. സോ യൂസ് ഇറ്റ് റെസ്പോൺസിബിളി. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും വിസിറ്റ് fino360.com, ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ ഓഫർ ടെലിഗ്രാം ചാനൽ. ഫൈനാൻഷ്യൽ ന്യൂസ് അപ്ഡേറ്റ് മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് ജോയിൻ മണി മലയാളം ടെലിഗ്രാം ചാനൽ, ലിങ്ക് ഇൻ ബിലോ. ഫെഡറൽ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡുകളാണ് ഫെഡറൽ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്നത്. അതിൽ ഏറ്റവും ടോപ്പ് അവരുടെ സെലസ്റ്റ ക്രെഡിറ്റ് കാർഡാണ്. അതിന് താഴെയായിട്ട് വരുന്നത് ഇമ്പീരിയ. അതിന് താഴെ ബേസ് വേരിയൻറ്റ് സിഗ്നെറ്റ് ആണ്. ഈ മൂന്ന് കാർഡ് വേരിയൻറ്റുകളും വിസ പ്ലാറ്റ്ഫോമിലും ഇഷ്യൂ ചെയ്യുന്നുണ്ട്. മാസ്റ്റർ കാർഡ് നെറ്റ്വർക്കിലും ഇഷ്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും ബേസ് വേരിയൻ്റായ സിഗ്നെറ്റ് കാർഡ് റുപ്പേ വേരിയൻറ്റിൽ കൂടി ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ കാർഡുകൾ മാസ്റ്റർ കാർഡിൽ ലഭ്യമാകുന്നില്ല. മൂന്ന് കാർഡ് വേരിയൻറ്റും വിസയിൽ ലഭ്യമാണ്. പിന്നെ സിഗ്നെറ്റ് കാർഡ് വേരിയൻറ്റ് റുപ്പേ പ്ലാറ്റ്ഫോമിലും ലഭ്യമാണ്. ക്രെഡിറ്റ് കാർഡുകൾ പലരും പല രീതിയിലാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ആളുകളും ക്രെഡിറ്റ് കാർഡ് ഒരു കടമെടുക്കാനുള്ള ടൂളായിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു വിഭാഗം ആളുകൾ ക്രെഡിറ്റ് കാർഡുകൾ റിവാർഡ് പോയിന്റിന് വേണ്ടിയും ക്യാഷ് ബാക്കിന് വേണ്ടിയും ഉപയോഗപ്പെടുത്തുന്നു. പിന്നെ നല്ലൊരു ക്രെഡിറ്റ് സ്കോർ മെയിൻറ്റെയിൻ ചെയ്യാനും ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്നു. ഞാൻ പേഴ്സണലി ക്രെഡിറ്റ് കാർഡിനെ കാണുന്നത് രണ്ടാമത്തെ ഒരു കാറ്റഗറിയിലാണ്. ക്യാഷ് ബാക്കും അതുപോലെ തന്നെ റിവാർഡ് പോയിന്റ് ബെനിഫിറ്റും നേടുന്നതിനാണ്. പിന്നെ നല്ലൊരു ക്രെഡിറ്റ് സ്കോർ മെയിൻറ്റെയിൻ ചെയ്യുക, അതിനുവേണ്ടിയുമാണ് ഞാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഒരിക്കലും കടമെടുക്കാനുള്ള ഒരു ടൂളായിട്ട് ഞാൻ ക്രെഡിറ്റ് കാർഡിനെ കണ്ടിട്ടില്ല. ഞാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചൊരു തുക സ്പെൻഡ് ചെയ്യുമ്പോൾ ആ തുക എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടെന്ന് ഉറപ്പ് വരുത്താറുണ്ട്. അല്ലാതെ എൻ്റെ കയ്യിലില്ലാത്തൊരു പണം ഞാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 4 വർഷമായിട്ട് ഞാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് ഫൈനാൻസ് ചാർജുകളൊന്നും തന്നെ നൽകേണ്ടി വന്നിട്ടില്ല. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നേരിടേണ്ടി വന്നിട്ടില്ല. ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിലേക്ക് വരുമ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു ഓഫർ ചെക്ക് ചെയ്തിരുന്നു. ചെക്ക് ചെയ്തപ്പോൾ ഇവരുടെ ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് സെലസ്റ്റ വേരിയൻറ്റ് പ്രീ അപ്രൂവ്ഡ് ആയിട്ട് കിടപ്പുണ്ട്. 5 ലക്ഷം രൂപ ലിമിറ്റും അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തില്ല. ഞാൻ വേണ്ടെന്ന് വെച്ചു. കാരണം ഞാൻ ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്ന 3 കാർഡിൻ്റെ ടോട്ടൽ ലിമിറ്റിൻ്റെ 5% താഴെ മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സോ എനിക്ക് ഉയർന്ന ലിമിറ്റ് ആവശ്യമില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കാർഡ് ഉപയോഗിക്കുന്നത് റിവാർഡ് പോയിൻറ്റും ക്യാഷ് ബാക്കും നേടുന്നതിന് വേണ്ടിയാണ്. ഫെഡറൽ ബാങ്കിൻ്റെ കാർഡുകളിലേക്ക് വരുമ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ കാർഡുകളിൽ കിട്ടുന്ന റിവാർഡ് പോയിൻറ്റ് വളരെ ശോകമാണ്. അതുകൊണ്ട് ഞാൻ ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് എടുത്തില്ല. പ്രീ അപ്രൂവ്ഡ് ആയിട്ട് ഓഫർ ഉണ്ടെങ്കിൽ കൂടി ഫെഡറൽ ബാങ്കിൻ്റെ കാർഡ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി ഫെഡറൽ ബാങ്കിൻ്റെ ഓരോ കാർഡ് വേരിയൻറ്റിലും കിട്ടുന്ന ബെനിഫിറ്റ് നോക്കാം. ആദ്യത്തെ കാർഡ് വേരിയൻറ്റാണ് സെലസ്റ്റ. ഇവരുടെ ടോപ്പ് വേരിയൻറ്റാണ് സെലസ്റ്റ. ഈ ഒരു കാർഡിൽ ഓരോ കാറ്റഗറികളിലുമാണ് നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നത്. ഇപ്പോൾ ട്രാവൽ അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ സ്പെൻഡിങ് ആണെങ്കിൽ ഓരോ 100 രൂപ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് 3 റിവാർഡ് പോയിൻ്റ് കിട്ടും. അതേപോലെ തന്നെ ഡൈനിങ് കാറ്റഗറിയിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് 2 റിവാർഡ് പോയിൻ്റ് കിട്ടും. അതേപോലെ തന്നെ മറ്റെല്ലാ കാറ്റഗറികളിലും നമുക്ക് ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും 1 റിവാർഡ് പോയിൻ്റും കിട്ടും. അപ്പോൾ ഈ രീതിയിലാണ് ഫെഡറൽ ബാങ്കിൻ്റെ സെലസ്റ്റ കാർഡിൻ്റെ റിവാർഡ് പോയിൻറ്റ് സ്ട്രക്ചർ വരുന്നത്. പക്ഷേ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വാല്യൂ ബാഗ് വളരെ ശോകമാണ്. ഫെഡറൽ ബാങ്ക് റിവാർഡ് പോയിൻറ്റിൻ്റെ വാല്യൂ വരുന്നത് 25 പൈസ മാത്രമാണ്. സോ ഓവറോൾ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് 25 പൈസ മാത്രമാണ് വാല്യൂ ബാക്കായിട്ട് കിട്ടുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള യെസ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും 2 രൂപ അവിടെ ക്യാഷ് ബാക്കായിട്ട് കിട്ടുന്നുണ്ട്. സോ 2% വാല്യൂ ബാക്ക് കിട്ടുന്നുണ്ട്. അതേസമയം ഫെഡറൽ ബാങ്കിൻ്റെ ടോപ്പ് കാർഡായി ഒരു സെലസ്റ്റ കാർഡിലേക്ക് വരുമ്പോൾ
നമുക്ക് മിനിമം നേടാനായിട്ട് സാധിക്കുന്നത് 25 പൈസ മാത്രമാണ് ഒരു 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും. സോ റിവാർഡ് പോയിന്റ് വളരെ ശോകമാണ്. പിന്നെ ഈ ഒരു കാർഡ് വേരിയൻറ്റിൽ വെൽക്കം ബെനിഫിറ്റ് വരുന്നുണ്ട്. കാർഡ് കിട്ടി ആദ്യത്തെ 30 ദിവസത്തിനുള്ളിൽ 10,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ 600 രൂപയുടെ ഒരു ആമസോൺ പേ ഈ വൗച്ചർ കിട്ടും. പിന്നെ ഫെഡ് ഡിലൈറ്റ് പ്രോഗ്രാം വരുന്നുണ്ട്. ഇവരുടെ പാർട്ണർ ഹോട്ടൽസിൽ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ അപ് ടു 15% വരെ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ ഇനോക്സിൽ ബൈ വൺ ഗെറ്റ് വൺ മൂവി ടിക്കറ്റ് ഓഫർ വരുന്നുണ്ട്. നമുക്ക് മാസത്തിൽ ഒരു തവണയാണ് ഈ ഒരു ഓഫർ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുക. കണ്ടീഷൻ വരുന്നത് 2 ടിക്കറ്റ് മിനിമം പർച്ചേസ് ചെയ്യണം. മാക്സിമം അപ് ടു 100 രൂപ വരെയാണ് ഡിസ്കൗണ്ട് നേടാനായിട്ട് കഴിയുക. പിന്നെ ഈ ഒരു കാർഡിൽ നമുക്ക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി വരുന്നുണ്ട്. ഈ ഒരു കാർഡ് ഇവരുടെ ടോപ്പ് വേരിയൻ്റ് ആണ്. സോ ഇതിനകത്ത് ഇൻ്റർനാഷണൽ എയർപോർട്ട് ലോഞ്ച് ആക്സസും കോംപ്ലിമെൻ്ററി ആയിട്ട് വരുന്നുണ്ട്. ലോഞ്ച് ആക്സസിൻ്റെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ ലോഞ്ചുകൾ നമുക്ക് വർഷത്തിൽ 2 തവണ കോംപ്ലിമെൻ്ററി ആയിട്ട് ആക്സസ് ചെയ്യാം. അതുകൂടാതെ ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസും വരുന്നുണ്ട്. നമുക്ക് ക്വാർട്ടർലി 4 തവണ സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് കോംപ്ലിമെൻ്ററി ആയി ആക്സസ് ചെയ്യാം. നെക്സ്റ്റ് ഫെഡറൽ ബാങ്കിൻ്റെ മറ്റൊരു ക്രെഡിറ്റ് കാർഡ് വേരിയൻ്റ് ആണ് ഇമ്പീരിയോ. ഇമ്പീരിയോ എന്ന് പറയുന്നത് ഇവരുടെ ഒരു മിഡിൽ സെഗ്മെൻറ്റിൽ വരുന്നൊരു ക്രെഡിറ്റ് കാർഡാണ്. ഏറ്റവും ടോപ്പ് സെലസ്റ്റ, ഏറ്റവും ബേസ് വേരിയൻ്റ് എന്ന് പറയുന്ന സിഗ്നറ്റ് ആണ്. അതിനിടയിൽ വരുന്നൊരു കാർഡ് വേരിയൻ്റ് ആണ് ഇമ്പീരിയോ. ഇതിൻ്റെ ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതും കാറ്റഗറി അനുസരിച്ചാണ് റിവാർഡ് പോയിൻ്റിൻ്റെ സ്ട്രക്ചർ വരുന്നത്. ഹെൽത്ത് അതുപോലെ തന്നെ ഗ്രോസറി പേയ്മെൻ്റ് ആണെങ്കിൽ ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് 3 റിവാർഡ് പോയിൻറ്റ് കിട്ടും. അതേപോലെ തന്നെ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻ്റ് ആണെങ്കിൽ ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് 2 റിവാർഡ് പോയിൻറ്റ് കിട്ടും. മറ്റെല്ലാ കാറ്റഗറികളിലും ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും 1 റിവാർഡ് പോയിൻറ്റ് കിട്ടും. ഫെഡറൽ ബാങ്കിൻ്റെ ടോപ്പ് വേരിയൻ്റ് ആയ സെലസ്റ്റയിൽ ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും ആണ് റിവാർഡ് പോയിൻറ്റ് കിട്ടിയിരുന്നതെങ്കിൽ ഈ ഒരു ഇമ്പീരിയയിലേക്ക് വരുമ്പോൾ ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴുമാണ് നമുക്ക് റിവാർഡ് പോയിൻറ്റ് കിട്ടുന്നത്. 1 റിവാർഡ് പോയിൻറ്റിൻ്റെ വാല്യൂ ഇവിടെയും 25 പൈസ തന്നെയാണ്. സോ ഈ ഒരു കാർഡ് വേരിയൻറ്റിലും നമുക്ക് ലഭിക്കുന്ന വാല്യൂ ബാക്ക് വളരെ ശോകമാണ്. പിന്നെ ഇതിലും ഒരു വെൽക്കം ബെനിഫിറ്റ് വരുന്നുണ്ട്. കാർഡ് കിട്ടി ആദ്യത്തെ 30 ദിവസത്തിനുള്ളിൽ 5,000 രൂപയ്ക്ക് മുകളിൽ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 400 രൂപയുടെ ഒരു ആമസോൺ പേ ഈ വൗച്ചർ കിട്ടുന്നുണ്ട്. പിന്നെ ഇനോക്സിൻ്റെ ബൈ വൺ ഗെറ്റ് വൺ മൂവി ടിക്കറ്റ് ഓഫർ ഇതിലും ലഭിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇതിൻ്റെ അത് ക്വാർട്ടർലി 1 തവണയാണ് ഈ ഒരു ഓഫർ ലഭിക്കുക. മറ്റേ സെലസ്റ്റാ കാർഡ് വേരിയൻറ്റിൽ നമുക്ക് മാസത്തിൽ 1 തവണ ആണ് ഈ ഒരു ഓഫർ കിട്ടിയിരുന്നത്. പക്ഷേ ഈ ഒരു ഇമ്പീരിയോ വേരിയൻറ്റിലേക്ക് വരുമ്പോൾ ക്വാർട്ടർലി 1 തവണയാണ് ഈ ഒരു ബൈ വൺ ഗെറ്റ് വൺ മൂവി ടിക്കറ്റ് ഓഫർ കിട്ടുന്നത്. ഇതിനും കണ്ടീഷൻ വരുന്നുണ്ട്, മിനിമം 2 മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് മാക്സിമം അപ് ടു 100 രൂപ വരെയാണ് ഡിസ്കൗണ്ട് ലഭിക്കുക. പിന്നെ ഈ ഒരു കാർഡ് വേരിയൻറ്റിൽ ക്വാർട്ടർലി മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് വരുന്നുണ്ട്. ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നമ്മൾ ക്വാർട്ടർലി 50,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ബിഗ് ബാസ്ക്കറ്റിൻ്റെ വൗച്ചർ കിട്ടുന്നതാണ്. പിന്നെ ഈ ഒരു കാർഡ് വേരിയൻറ്റിലും ഫെഡ് ഡിലൈറ്റ് പ്രോഗ്രാം വരുന്നുണ്ട്. ഇവരുമായിട്ട് പാർട്ണർ ആയിട്ടുള്ള ഹോട്ടൽസിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അപ് ടു 15% ഡിസ്കൗണ്ട് നേടുവാനായിട്ട് കഴിയും. പിന്നെ ഈ ഒരു കാർഡ് വേരിയൻറ്റിലും കോംപ്ലിമെൻ്ററി ആയിട്ട് എയർപോർട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. പക്ഷേ ഇൻ്റർനാഷണൽ ലോഞ്ച് ആക്സസ് വരുന്നില്ല. സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ ക്വാർട്ടർലി 2 തവണ കോംപ്ലിമെൻ്ററി ആയി ആക്സസ് ചെയ്യാം. പിന്നെ ഫെഡറൽ ബാങ്കിൻ്റെ ഏറ്റവും ബേസ് വേരിയൻ്റ് കാർഡാണ് സിഗ്നറ്റ്. സിഗ്നറ്റ് ആണെങ്കിൽ ഇലക്ട്രോണിക്സ് അതുപോലെ തന്നെ അപ്പാരൽ കാറ്റഗറിയിൽ ഓരോ 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് 3 റിവാർഡ് പോയിൻറ്റ് കിട്ടും. പിന്നെ എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറി ആണെങ്കിൽ ഒരു 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് 2 റിവാർഡ് പോയിൻറ്റ് കിട്ടും. മറ്റെല്ലാ കാറ്റഗറികളിലും ഓരോ 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് 1 റിവാർഡ് പോയിൻറ്റ് കിട്ടും. ഇവരുടെ സെലസ്റ്റ വേരിയൻ്റിൽ ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴുമാണ് നമുക്ക് റിവാർഡ് പോയിൻറ്റ് കിട്ടിയിരുന്നത്. ഇമ്പീരിയോയിലേക്ക് വന്നപ്പോഴും ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും റിവാർഡ് പോയിൻറ്റ് കിട്ടുന്ന രീതിയിലായി. ഇവരുടെ ബേസ് വേരിയൻ്റ് സിഗ്നറ്റിലേക്ക് വരുമ്പോൾ ഓരോ 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് റിവാർഡ് പോയിൻറ്റ് ബെനിഫിറ്റ് കിട്ടുന്നത്. സോ നമുക്ക് കിട്ടുന്ന വാല്യൂ ബാക്ക് വളരെ ശോകമാണ്. പിന്നെ ഈ ഒരു കാർഡ് വേരിയൻ്റിൽ നമുക്ക് വെൽക്കം ബെനിഫിറ്റ് വരുന്നുണ്ട്. കാർഡ് കിട്ടി 30 ദിവസത്തിനുള്ളിൽ 3,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ 200 രൂപയുടെ ഒരു ആമസോൺ പേ ഈ വൗച്ചർ കിട്ടും. പിന്നെ ഇതിൻ്റെ അകത്തും ഇനോക്സിൻ്റെ ബൈ വൺ ഗെറ്റ് വൺ മൂവി ടിക്കറ്റ് ഓഫർ വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്ക് ക്വാർട്ടർലി 1 തവണ മാത്രമാണ് ഓഫർ ഉപയോഗപ്പെടുത്താനായിട്ട് കഴിയുക. മിനിമം 2 ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം അപ് ടു 100 രൂപയാണ് ഡിസ്കൗണ്ട് ലഭിക്കുക. പിന്നെ ഇതിൻ്റെ അകത്തും ഫെഡറൽ ബാങ്കിൻ്റെ ഫെഡ് ഡിലൈറ്റ് പ്രോഗ്രാം വരുന്നുണ്ട്. ഇവരുടെ പാർട്ണർ ഹോട്ടൽസിൽ നമ്മൾ കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യുമ്പോൾ അപ് ടു 15% വരെ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് കഴിയും. പിന്നെ ഈ ഒരു കാർഡ് വേരിയൻറ്റിൽ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് വരുന്നുണ്ട്. ക്വാർട്ടർലി 20,000 രൂപയ്ക്ക് മുകളിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്വിഗ്ഗി വൗച്ചർ ലഭിക്കുന്നതാണ്. പിന്നെ ഇതിനകത്തും കോംപ്ലിമെൻ്ററി ആയിട്ട് എയർപോർട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. സെലക്ടഡ് ഡൊമസ്റ്റിക് ലോഞ്ചുകൾ ക്വാർട്ടർലി 1 തവണ കോംപ്ലിമെൻ്ററി ആയി ആക്സസ് ചെയ്യാം. സോ ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളിൽ കിട്ടുന്ന ബെനിഫിറ്റിനെ പറ്റി ഒരു ഏകദേശ ഐഡിയ കിട്ടിക്കാണുമെന്ന് കരുതുന്നു. സോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിൻറ്റ് ബെനിഫിറ്റ് വളരെ ശോകമാണ്. ഇതിനേക്കാൾ നല്ല റിവാർഡ് പോയിൻറ്റ് കിട്ടുന്ന അല്ലെങ്കിൽ ക്യാഷ് ബാക്ക് കിട്ടുന്ന കാർഡുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഫെഡറൽ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന
ക്രെഡിറ്റ് കാർഡുകളുടെ പ്ലസ് പോയിന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വെൽക്കം ബെനിഫിറ്റ് വരുന്നുണ്ട് എല്ലാ കാർഡിലും, പക്ഷേ അത് വൺ ടൈം ആണ്. പിന്നെ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്, അത് മൂന്ന് കാർഡ് വേരിയൻറ്റിലും ഉണ്ട്. വിസയുടെ 42 ലോഞ്ചുകളുടെ ലിസ്റ്റാണ് വരുന്നത്. നമുക്ക് കൊച്ചി എയർപോർട്ട് ലോഞ്ചൊക്കെ അവൈലബിൾ ആണ്. സോ അതൊരു നല്ലൊരു പ്ലസ് പോയിൻ്റ് ആണ്. പിന്നെ ഇമ്പീരിയോ അതുപോലെ തന്നെ സിഗ്നറ്റ് കാർഡ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് ക്വാർട്ടർലി മൈൽസ്റ്റോൺ ബെനിഫിറ്റ് വരുന്നുണ്ട്. ഇമ്പീരിയോ കാർഡ് ആണെങ്കിൽ നമുക്ക് ബിഗ് ബാസ്ക്കറ്റിൻ്റെ വോച്ചറാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ സിഗ്നറ്റ് കാർഡ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് സ്വിഗ്ഗി വോച്ചറാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു മൈൽസ്റ്റോൺ ബെനിഫിറ്റ് ഈ രണ്ട് കാർഡ് വേരിയൻറ്റിൽ വരുന്നുണ്ട്. പിന്നെയുള്ളൊരു ബെനിഫിറ്റ് ആണ് നമുക്ക് ലുലു മാളിലേക്ക് മിക്കപ്പോഴും ഈ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ കാർഡിന് ഓഫർ വരാറുണ്ട്. സോ ആ ഒരു ഓഫർ നമുക്ക് പ്രയോജനപ്പെടുത്താം. പിന്നെ നമുക്ക് റിലയൻസ് ഡിജിറ്റൽ അതുപോലെ തന്നെ സ്വിഗ്ഗി അങ്ങനെയുള്ള കുറേ പ്ലാറ്റ്ഫോമുകളിൽ മിക്കപ്പോഴും ഫെഡറൽ ബാങ്കിൻ്റെ കാർഡിന് ഓഫർ വരാറുണ്ട്. സോ ഇങ്ങനെയുള്ള ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് ഈ ഒരു കാർഡ് ഉപയോഗിക്കാം. അല്ലാതെ നമുക്ക് ഡേ ടു ഡേ യൂസിൽ നല്ലൊരു റിവാർഡ് പോയിൻറ്റ് ബെനിഫിറ്റോ അല്ലെങ്കിൽ ക്യാഷ് ബാക്ക് ബെനിഫിറ്റോ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നേടാനായിട്ട് കഴിയില്ല. തുടക്കത്തിൽ പറഞ്ഞ പോലെ ഭൂരിഭാഗം ആളുകളും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത് ഒരു റിവോൾവിംഗ് ക്രെഡിറ്റ് ലൈൻ എന്ന രീതിയിലാണ്. സോ ആ ഒരു പർപ്പസിനാണെങ്കിൽ ഈ ഒരു കാർഡ് കൺസിഡർ ചെയ്യാം. അതിന് മുമ്പേ ഈ ഒരു കാർഡിൻ്റെ ഫൈനാൻസ് ചാർജുകളെ പറ്റി അറിഞ്ഞിരിക്കണം. ഫെഡറൽ ബാങ്ക് ക്രെഡിറ്റ് കാർഡുകളുടെ ഫൈനാൻസ് ചാർജുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇനി ഫെഡറൽ ബാങ്ക് ക്രെഡിറ്റ് കാർഡുകളുടെ ചാർജ് നോക്കാം. ക്രെഡിറ്റ് കാർഡ് ടൈപ്പ് ആദ്യം പറഞ്ഞതുപോലെ സിഗ്നറ്റ്, ഇമ്പീരിയോ, സെലസ്റ്റ. പിന്നെ ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് വരുന്നത് അപ് ടു 48 ദിവസമാണ്. പക്ഷേ പലരും ഇത് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന നമ്മളിപ്പോൾ സ്പെൻഡ് ചെയ്താലും സ്പെൻഡ് ചെയ്യുന്ന തീയതി മുതൽ 48 ദിവസം വരെ ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് കിട്ടുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല, നമ്മളുടെ ബില്ലിംഗ് സൈക്കിളിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇത് വരുന്നത്. നമ്മളുടെ ബില്ലിംഗ് സൈക്കിളിൻ്റെ ആദ്യത്തെ ദിവസമാണ് സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു അപ് ടു 47 ദിവസം കിട്ടും. അല്ലാതെ നമ്മുടെ ബില്ലിംഗ് സൈക്കിളിൻ്റെ എൻഡിൽ, അതായത് 30-ാമത്തെ ദിവസമാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ പിറ്റേ ദിവസം ബില്ല് വരും. പിന്നെ നമുക്ക് 48 ദിവസം കിട്ടില്ല, ഏകദേശം ഒരു 18 ദിവസം മാത്രമേ കിട്ടുകയുള്ളൂ. സോ നമ്മളുടെ ബില്ലിംഗ് സൈക്കിളിൽ നമ്മൾ എപ്പോഴാണ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്നത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ ഒരു ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് എന്ന് പറയുന്നത്. അല്ലാതെ എപ്പോൾ സ്പെൻഡ് ചെയ്താലും നമുക്ക് ഈ ഒരു അപ് ടു 48 ദിവസം ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് കിട്ടില്ല. പിന്നെ മിനിമം റീപേയ്മെൻറ്റ് എമൗണ്ട് വരുന്നത് നമ്മളുടെ ടോട്ടൽ ഡ്യൂവിൻ്റെ 5%. മിനിമം 100 രൂപയാണ്. പക്ഷേ ഒരിക്കലും മിനിമം എമൗണ്ട് മാത്രം റീപേ ചെയ്യാതിരിക്കുക. നമ്മളൊരു ഡെറ്റ് ട്രാപ്പിൽ പോയി പെടും. നമ്മൾ ബാക്കി അടക്കാനുള്ള തുകക്ക് പലിശ നൽകേണ്ടതായിട്ട് വരും. സോ ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഈ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ക്യാഷ് അഡ്വാൻസ് ലിമിറ്റ് വരുന്നത് ഓരോ കാർഡ് വേരിയൻ്റ് അനുസരിച്ചാണ്. ഇപ്പോൾ സിഗ്നറ്റ് ആണെങ്കിൽ നമ്മുടെ ലിമിറ്റിൻ്റെ 10% ക്യാഷ് അഡ്വാൻസ് എടുക്കാം, അതായത് ATM വഴി വിഡ്രോ ചെയ്യാം. ഇമ്പീരിയോ ആണെങ്കിൽ 20%, സെലസ്റ്റ് ആണെങ്കിൽ 25%. പക്ഷേ ഒരിക്കലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ATMൽ നിന്നും ക്യാഷ് വിഡ്രോ ചെയ്യരുത്. കാരണം നമ്മൾ വിഡ്രോ ചെയ്യുന്ന തീയതി മുതൽ തിരിച്ചടക്കുന്ന തീയതി വരെ നമ്മൾ പലിശ കൊടുക്കണം. ക്രെഡിറ്റ് കാർഡുകളുടെ പലിശ നിരക്ക് വളരെ ഉയർന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ക്യാഷ് ഇങ്ങനെ വിഡ്രോ ചെയ്യുമ്പോൾ ഒരു ഫൈനാൻസ് ചാർജ് നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. ക്യാഷ് അഡ്വാൻസ് ചാർജ്, ഫെഡറൽ ബാങ്കിൻ്റെ ക്യാഷ് അഡ്വാൻസ് ചാർജ് എന്ന് പറയുന്നത് വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിൻ്റെ 2.5% അല്ലെങ്കിൽ 500 രൂപ, ഏതാണോ ഹയർ അതാണ് ഈടാക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു 100 രൂപ ATM വഴി വിഡ്രോ ചെയ്താൽ കൂടി ഈ ഒരു 500 രൂപ പ്ലസ് GST ക്യാഷ് അഡ്വാൻസ് ചാർജായിട്ട് ഈടാക്കും. അതിന് പുറമെ പലിശയും ഈടാക്കും. സോ ഒരിക്കലും ATM വഴി ക്യാഷായിട്ട് വിഡ്രോ ചെയ്യാതിരിക്കുക. പിന്നെ കാർഡിൻ്റെ ജോണി ഫീസും ആനുവൽ ഫീസും വരുന്നത് സിഗ്നറ്റ് ആണെങ്കിൽ 750 രൂപയാണ്, ഇമ്പീരിയോ ആണെങ്കിൽ 1500 രൂപയാണ്, സെലസ്റ്റ് ആണെങ്കിൽ 3000 രൂപയാണ്. പക്ഷേ ഇപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് പോലെ April 3 തൊട്ട് ലിമിറ്റഡ് പീരീഡ് ഓഫർ ആയിട്ട് ജോണി ഫീസും ആനുവൽ ഫീസും ഇല്ലാതെയാണ് കാർഡ് നൽകുന്നത്. പിന്നെ ജോണി ഫീസും ആനുവൽ ഫീസും നൽകേണ്ടി വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ അത് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ജോണി ഫീസ് വേവ് ചെയ്യാനുള്ള കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ സിഗ്നറ്റ് ആണെങ്കിൽ 3 മാസത്തിനുള്ളിൽ, കാർഡ് കിട്ടി 3 മാസത്തിനുള്ളിൽ 10,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്താൽ മതി, നമുക്ക് ജോയിനി ഫീസ് 750 രൂപ ആദ്യത്തെ വർഷം വേവ് ചെയ്ത് കിട്ടും. പിന്നെ ഇമ്പീരിയോ ആണെങ്കിൽ കാർഡ് കിട്ടി 3 മാസത്തിനുള്ളിൽ 20,000 രൂപ സ്പെൻഡ് ചെയ്യണം. സെലസ്റ്റ് ആണെങ്കിൽ കാർഡ് കിട്ടി 3 മാസത്തിനുള്ളിൽ 30,000 രൂപ സ്പെൻഡ് ചെയ്യണം. സോ അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇയർ ഫീ വേവ് ചെയ്ത് കിട്ടും. ഇനി ആനുവൽ ഫീസ് വേവ് ചെയ്യാനുള്ള കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ സിഗ്നറ്റ് കാർഡ് ആണെങ്കിൽ കറണ്ട് ഇയറിൽ 70,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഇയർ ആനുവൽ മെമ്പർഷിപ്പ് ഫീ വേവ് ചെയ്ത് കിട്ടും. ഇമ്പീരിയോ ആണെങ്കിൽ കറണ്ട് ഇയർ 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇയർ ആനുവൽ മെമ്പർഷിപ്പ് ഫീ വേവ് ചെയ്ത് കിട്ടും. സെലസ്റ്റ വേരിയൻ്റ് ആണെങ്കിൽ കറണ്ട് ഇയർ 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇയർ ആനുവൽ മെമ്പർഷിപ്പ് ഫീ വേവ് ചെയ്ത് കിട്ടും. ഈ കണ്ടീഷനൊക്കെ April 3 മുമ്പ് കാർഡ് എടുത്തവർക്കാണ്. April 3 തൊട്ട് കുറച്ച് നാളുകളിലേക്ക് ലിമിറ്റഡ് പീരീഡ് ഓഫറായിട്ട് കാർഡ് ഫ്രീ ആണ്. അവർക്ക് ഇത് ബാധകമല്ല, അവർക്ക് ജോയിനി ഫീസും ആനുവൽ ഫീസും ഇല്ല എന്നാണ് ഫെഡറൽ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അഡീഷണൽ കാർഡ് ഫീ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആഡ് ഓൺ കാർഡായിട്ട് മാക്സിമം 4 കാർഡ് എടുക്കാം. പെർ കാർഡിന് 100 രൂപ വീതമാണ് ഈടാക്കുന്നത്. ഇനി ഫെഡറൽ ബാങ്ക് ക്രെഡിറ്റ് കാർഡുകളുടെ പലിശ നിരക്ക് നോക്കാം. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന തുക കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്തില്ല, അതുപോലെ തന്നെ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്താലൊക്കെ നമ്മൾ പലിശ നൽകണം. പലിശ വരുന്നത് നോർമലി വർഷം 41.88%, മന്ത്ലി വരുമ്പോഴുള്ളത് 3.49% ആണ്. പിന്നെ ഫെഡറൽ ബാങ്കിൽ നിങ്ങൾക്കൊരു അക്കൗണ്ട് ഉണ്ട്, അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്താണ് ഈ ഒരു കാർഡ് എടുത്തിരിക്കുന്നതെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ ലാസ്റ്റ് ക്വാർട്ടറിൽ
കീപ്പ് ചെയ്ത ആവറേജ് മന്ത്ലി ബാലൻസിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മളുടെ കാർഡിൻ്റെ പലിശ നിരക്ക് വരുന്നത്. ലാസ്റ്റ് ക്വാർട്ടറിൽ ആവറേജ് മന്ത്ലി ബാലൻസ് 50,000 രൂപയിൽ താഴെയാണെങ്കിൽ ആനുവൽ ഇൻട്രസ്റ്റ് വരുന്നത് കാർഡിൻ്റേത് 41.88% ആണ്. മന്ത്ലി വരുമ്പോൾ ഇത് 3.49% ആണ്. നിങ്ങളുടെ അക്കൗണ്ടിൽ ലാസ്റ്റ് ക്വാർട്ടറിൽ ആവറേജ് മന്ത്ലി ബാലൻസ് 50,000 രൂപക്കും 300,000 രൂപക്കും ഇടയിൽ കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആനുവൽ ഇൻട്രസ്റ്റ് വരുന്നത് 30%. മന്ത്ലി വരുമ്പോൾ ഇത് 2.49% ആണ്. ഇനി നിങ്ങളുടെ അക്കൗണ്ടിൽ ലാസ്റ്റ് ക്വാർട്ടറിൽ ആവറേജ് മന്ത്ലി ബാലൻസ് 300,000 രൂപക്ക് മുകളിൽ 10,00,000 രൂപ വരെ കീപ്പ് ചെയ്തെങ്കിൽ ആനുവൽ ഇൻട്രസ്റ്റ് വരുന്നത് 18%. മന്ത്ലി വരുമ്പോൾ ഇത് 1.49% ആണ്. ഇനി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ലാസ്റ്റ് ക്വാർട്ടറിൽ ആവറേജ് മന്ത്ലി ബാലൻസ് 10,00,000 രൂപക്ക് മുകളിൽ കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആനുവൽ ഇൻട്രസ്റ്റ് വരുന്നത് 5.88% ആണ്. മന്ത്ലി വരുമ്പോൾ ഇത് 0.49% ആണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിൽ ഒരു ബാങ്ക് അക്കൗണ്ട് കൂടി ഉണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾ ക്വാർട്ടർലി കീപ്പ് ചെയ്തിരിക്കുന്ന ആവറേജ് മന്ത്ലി ബാലൻസിനെ ഡിപ്പെൻഡ് ചെയ്താണ് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ പലിശ നിരക്ക് വരുന്നത്. എങ്കിലും മാക്സിമം വരുന്നത് ആനുവലി 41.88% ആണ്. മന്ത്ലി വരുമ്പോൾ അത് 3.49% ആണ്. പിന്നെ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് വരുന്നത് നമ്മൾ റീപേ ചെയ്യാനുള്ള എമൗണ്ടിനെ ഡിപ്പെൻഡ് ചെയ്താണ്. 100 രൂപയിൽ താഴെയാണെങ്കിൽ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് ഇല്ല. 100 രൂപക്ക് മുകളിൽ 500 രൂപ വരെയാണെങ്കിൽ 100 രൂപ പ്ലസ് ജി എസ് ടിയും 500 രൂപക്ക് മുകളിൽ 5,000 രൂപ വരെയാണ് റീപേ ചെയ്യാനുള്ളതെങ്കിൽ 500 രൂപ പ്ലസ് ജി എസ് ടിയും 5,000 രൂപക്ക് മുകളിൽ 10,000 രൂപ വരെയാണ് പേ ചെയ്യാനുള്ളതെങ്കിൽ 600 രൂപ പ്ലസ് ജി എസ് ടിയും 10,000 രൂപക്ക് മുകളിൽ 25,000 രൂപ വരെയാണ് പേ ചെയ്യാനുള്ളതെങ്കിൽ 750 രൂപ പ്ലസ് ജി എസ് ടിയും 25,000 രൂപക്ക് മുകളിൽ 50,000 രൂപ വരെ നിങ്ങൾ റീപേ ചെയ്യാനുള്ള ഉണ്ടെങ്കിൽ 950 രൂപ പ്ലസ് ജി എസ് ടിയും 50,000 രൂപക്ക് മുകളിൽ പേ ചെയ്യാനുണ്ടെങ്കിൽ 1,000 രൂപ പ്ലസ് ജി എസ് ടിയും ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് ഈടാക്കും. പിന്നെ ഫെഡറൽ ബാങ്ക് ക്രെഡിറ്റ് കാർഡുകളുടെ ഓവർ ലിമിറ്റ് ഫീസ് വരുന്നത് നമ്മൾ ഓവറായിട്ട് യൂസ് ചെയ്യുന്ന എമൗണ്ടിൻ്റെ 2.5% പ്ലസ് ജി എസ് ടി, മിനിമം 500 രൂപ പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ നമ്മൾ ക്യാഷായിട്ട് ബില്ല് പേ ചെയ്ത് കഴിഞ്ഞാൽ 100 രൂപ പ്ലസ് ജി എസ് ടി ഫീസ് ഈടാക്കും. പിന്നെ ഫെഡറൽ ബാങ്ക് റിവാർഡ് പോയിൻറ്റിൻ്റെ റിവാർഡ് പോയിൻറ്റുകൾ റിഡീം ചെയ്യുമ്പോൾ റിഡംഷൻ ഫീസ് വരുന്നുണ്ട്. പെർ റിഡംഷൻ റിക്വസ്റ്റിൻ്റെ 99 രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. പിന്നെ ഫെഡറൽ ബാങ്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നിലവിൽ റെൻ്റ് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഒരു ട്രാൻസാക്ഷൻ ചാർജ് വരുന്നുണ്ട്. നമ്മൾ പേ ചെയ്യുന്ന എമൗണ്ടിൻ്റെ 1% പ്ലസ് ജി എസ് ടി ട്രാൻസാക്ഷൻ ചാർജായിട്ട് ഈടാക്കും റെൻ്റൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ. ഇത് ഈ കഴിഞ്ഞ April 1 മുതലാണ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. പിന്നെ ഫെഡറൽ ബാങ്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ EMI പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു പ്രോസസ്സിംഗ് ചാർജ് വരുന്നുണ്ട്. നമ്മൾ എത്ര രൂപയാണ് EMI ആയിട്ട് ഇടുന്നത് അതിൻ്റെ 2.5% മാക്സിമം 200 രൂപ പ്ലസ് ജി എസ് ടി പ്രോസസ്സിംഗ് ചാർജായിട്ട് ഈടാക്കും. പിന്നെ നമ്മൾ EMI ഇട്ടിട്ട് കാലാവധി എത്തും മുമ്പ് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ക്ലോഷർ ചാർജ് വരുന്നുണ്ട്. നമ്മൾ ബാക്കി അടക്കാനുള്ള പ്രിൻസിപ്പൽ എമൗണ്ടിൻ്റെ 2% പ്ലസ് ജി എസ് ടി ആണ് ഫോർ ക്ലോഷർ ചാർജായിട്ട് ഈടാക്കുക. പിന്നെ ഫ്യൂവൽ സർചാർജ് വരുന്നത് 1% ആണ്. ഇത് ഇമ്പീരിയോ കാർഡിനും സെലസ്റ്റ കാർഡ് വേരിയൻറ്റിനുമാണ് വരുന്നത്. ട്രാൻസാക്ഷൻ എമൗണ്ട് വരുന്നത് മിനിമം 400 രൂപ മാക്സിമം 5,000 രൂപ. ഇതിനിടയിലുള്ള എമൗണ്ടിന് ഫ്യൂൽ അടിക്കുമ്പോഴാണ് നമുക്ക് 1% സർചാർജ് വേവർ കിട്ടുന്നത്. നമുക്കൊരു മാസം മാക്സിമം 150 രൂപയാണ് സർചാർജ് വേവറായിട്ട് നേടുവാനായി കഴിയുക. പിന്നെ ഫോറിൻ കറൻസി ട്രാൻസാക്ഷൻ ചാർജ് വരുന്ന സിഗ്നറ്റ് ആണെങ്കിൽ 3.5% ആണ്. ഇമ്പീരിയോ കാർഡ് ആണെങ്കിൽ 3.5% ആണ്. സെലസ്റ്റ് ആണെങ്കിൽ ഫോറിൻ കറൻസി ട്രാൻസാക്ഷൻ ചാർജ് വരുന്നത് 2%. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.